ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഗുലാബ് ജാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദീപാവലിക്ക് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കട്ടെ എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് ഇതിലേക്ക് ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഗ്യാസ് കത്തിച്ചൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ സമയത്ത് അതിലേക്ക് ഒരു 3 ഏലക്കായാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കായുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അത് നന്നായി തിളച്ച് വന്നിട്ട് ഈ സമയത്ത് അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഷുഗറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് വറ്റി വരണം. ഒറ്റ നൂൽ പരുവാവേണ്ട ആവശ്യമില്ല. നമ്മൾ കയ്യിൽ ഇങ്ങനെ ഒട്ടുമ്പോൾ ചെറുതായിട്ട് കൈ ഇങ്ങനെ ഒട്ടുന്ന ഭാഗത്തിലായി കിട്ടിയാൽ മതി. നമ്മൾ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട് കണ്ട. നന്നായിട്ട് കൈ ഇങ്ങനെ ഒട്ടിപ്പിക്കുന്ന ഒറ്റ നൂൽ പരുവാവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നാൽ മതി. ഞാൻ ഗ്യാസ് ബൗളിലെടുത്ത് ഇതിലേക്ക് 1 കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എല്ലാതും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ നെയ്യ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് പാൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. പാൽ ഒഴിക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ചാൽ മതി, ഒറ്റയടിക്ക് ചേർക്കണ്ട. ഞാൻ ഇപ്പോൾ ഒരു 1/2 കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ലൂസായി വരും. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ആദ്യം കുഴക്കുമ്പോൾ നമ്മളെ കൈമേലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അത് ഇപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് പിന്നെ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കൈമ ഓയിലോ അതേപോലെ ബട്ടർ ഇട്ടോ മിക്സ് ആക്കിയിട്ട് കുഴച്ച് കൊടുത്താൽ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴക്കട്ടെ, അല്ലെങ്കിൽ നമ്മത് ബോളാക്കുമ്പോൾ ക്രാക്ക് വരും. ഇതേപോലെ കൈയിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്ത് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഓരോ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. കയ്യിലിട്ട് ബോളാക്കുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഉരുട്ടി കൊടുക്കണം. തീരെ ഒട്ടും ക്രാക്ക് ഇല്ലാതെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ഓരോ ബോളായിട്ട് ഫുള്ളായിട്ട് ഉരുട്ടിയെടുക്കുക. ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ബോളാക്കി മാറ്റാം. അപ്പോൾ ഞാൻ മുഴുവനും ഇവിടെ ബോൾസ് ആക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ചൂടാകാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ ചൂടാൻ ശേഷമായിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കളറ് മാറും, ഉള്ളു വേവില്ല. അതേപോലെ ഗ്യാസ് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നും കൂടെ ഒന്ന് ഗോൾഡൻ കളറായി നമുക്കത് കോരി മാറ്റി വെക്കാം. എല്ലാം നല്ലതായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ചില്ല പഞ്ചസാര സിറപ്പിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സുഖമാണ്. അതേപോലെ തന്നെ ദിവാലിക്കൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗുലാബ് ജാമാണ്. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമ്മൾ മുഴുവനായിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഇത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷുഗർ സിറപ്പൊക്കെ ബോൾസ് നന്നായിട്ട് വലിച്ചെടുക്കും. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണം. എങ്കിൽ മാത്രം പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. താങ്ക് യു.